സ്വിഫ്റ്റ് ഡിസയറാണ് വണ്ടി. അപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ്റെ സൗണ്ടും വ്യത്യാസമുണ്ട്. അതുപോലെ കൂളൻ്റ് ലീക്കേജും പറഞ്ഞിട്ടുണ്ട്. കണ്ടോ എഞ്ചിൻ്റെ സൗണ്ട് ശ്രദ്ധിച്ചോ. കണ്ടോ എഞ്ചിൻ സൗണ്ട് നല്ല വ്യത്യാസമുണ്ട്. കണ്ടോ എഞ്ചിൻ സൗണ്ട് നല്ല വ്യത്യാസമുണ്ട്. അതോ അതിൻ്റെ ഒപ്പം കസ്റ്റമർ കംപ്ലയിൻറ്റ് കൂളൻ്റ് ലീക്കേജാണ്. കൂളൻ്റ് ലീക്കേജാണ് അത് അടിയിൽ. വാട്ടർ പമ്പിൻ്റെ ഭാഗത്തുനിന്ന് ആ ലീക്കേജ് വരുന്നുണ്ടോ. വണ്ടി സ്റ്റാർട്ടിങ്ങിൽ കൂളൻ്റ് ഫുള്ള് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വണ്ടി കൂളൻ്റ് ഫുള്ള് ലീക്കായി പോകുന്ന കസ്റ്റമർ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ എഞ്ചിൻ്റെ സൗണ്ടും വ്യത്യാസമുണ്ട്. ആ വാട്ടർ പമ്പിൻ്റെ ഭാഗത്തുനിന്നാണ് ലീക്ക് വരുന്നത്. അപ്പോൾ ആ വാട്ടർ പമ്പിൻ്റെ ബെയറിങ് പോയിട്ടുള്ള സൗണ്ടും കൂടിയാണ് നമ്മൾ കേട്ടത്. കൂളൻ്റ് ഇപ്പോൾ ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ കൂളൻ്റ് ഇത്രയും ഭാഗം കണ്ടോ നിലത്തേക്ക് പോയിട്ടുണ്ടോ. ഡ്രോപ്പായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വാട്ടർ പമ്പ് എന്തായാലും മാറ്റേണ്ടി വരും. വാട്ടർ പമ്പ് മാറ്റണമെങ്കിൽ ഫുള്ളായിട്ട് മേലെ തന്നെ അയച്ചിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്ത് ഇവിടുത്തെ എഞ്ചിൻ്റെ ഈ സൈഡിൽ മൗണ്ടിങ് അയച്ചു കഴിഞ്ഞാൽ വാട്ടർ പമ്പിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എഞ്ചിൻ്റെ മൗണ്ടിങ് അയച്ചിട്ട് നമുക്ക് വാട്ടർ പമ്പ് കൊണ്ട് ചെക്ക് ചെയ്യാം. അതിൻ്റെ അതുപോലെ ഡ്രൈ ബെൽറ്റ് അയക്കണം. ഡ്രൈ ബെൽറ്റും കൂടി അയച്ചിട്ട് വാട്ടർ പമ്പിൻ്റെ ബെയറിങ് പോയത് ആ ഒരു പ്ലേയും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം എഞ്ചിൻ്റെ അടിയിൽ കുത്തി വെച്ചിട്ട് താങ്ങിയിട്ട് എഞ്ചിൻ്റെ അടിയിൽ എഞ്ചിൻ്റെ സമ്പിൻ്റെ ഇവിടെ ജസ്റ്റ് സ്റ്റാൻഡ് വെച്ച് ഹോൾഡ് ചെയ്യണം. താത്തിയിട്ട് ഒന്ന് താങ്ങിയിട്ട് നമുക്ക് എഞ്ചിൻ്റെ മൗണ്ടിങ് അയക്കാം. ഈ ഭാഗത്ത് വരുന്നില്ല 2 എഞ്ചിൻ മൗണ്ടിങ് അയച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ മൗണ്ടിങ് അതിൻ്റെ 2 ഭാഗം അയച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ വേണ്ട ആ എഞ്ചിൻ്റെ സൗണ്ട് ബെയറിങ് പോയ ഒരു സൗണ്ട് ഉണ്ട്. വാട്ടർ പമ്പിൻ്റെ ഈ വാട്ടർ പമ്പിൻ്റെ അവിടെ നിന്നാണ് സൗണ്ട് വരുന്നത്. അപ്പോൾ കൂളൻ്റിങ് അടിയിലേക്ക് ലീക്കാവുന്നുണ്ട്. ഞാൻ അടിയിൽ നിന്ന് കാണിച്ചു തരാം കൂളൻ്റ് ലീക്കാവുന്നത്. എന്താ കൂളൻ്റ് ലീക്കായി തുടങ്ങിയിട്ടുണ്ടോ. നേരത്തെ കാണിച്ച പോലെ തന്നെ കൂളൻ്റ് ലീക്കുണ്ട്, നല്ല ലീക്കുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഡ്രൈ ബെൽറ്റും കൂടി അയച്ചെടുക്കണം. ഡ്രൈ ബെൽറ്റ് അയച്ച് വണ്ടി ഓഫ് ചെയ്തതിന് ശേഷം ഡ്രൈ ബെൽറ്റ് അയച്ചെടുത്തിട്ട് ഈ വാട്ടർ പമ്പ് അയച്ചെടുക്കും. വാട്ടർ പമ്പിന് ഓരോ നട്ട് ഇതാ സിംഗിൾ 4 നട്ട് വരും. ഇവിടെ ഒരു നട്ട്, ഇപ്പുറത്തെ ഒരു നട്ട്. ഡ്രൈ ബെൽറ്റ് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹോളിൽ കൂടെ. അപ്പോൾ വണ്ടി ഓഫാക്കിയിട്ടുണ്ട്. വണ്ടി ഓഫാക്കിയിട്ട് ഈ നട്ട് വാട്ടർ പമ്പിന് ഈ നട്ട് അയക്കണമെങ്കിൽ ഇവിടെ ഒരു നട്ട്, ഇവിടെ രണ്ടാമത്തെ ഇവിടെ നട്ടുണ്ട്. അതുപോലെ താഴെ 2 നട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ നട്ട് അയക്കണമെന്ന് പറഞ്ഞാൽ ഈ വാട്ടർ പമ്പിൻ്റെ ഈ വാട്ടർ പമ്പിൻ്റെ പുള്ളിൻ്റെ ഹോൾ ഉണ്ടോ, ഈ ഹോളിൻ്റെ അകത്തൂടെ ആ നെട്ട് അഴിക്കാൻ പറ്റും. അപ്പോൾ ആ ഹോള് കറക്റ്റ് അലൈൻ ആക്കണമെങ്കിൽ ഡ്രൈ ബെൽറ്റ് അയച്ചെടുക്കണം. ഡ്രൈ ബെൽറ്റ് അയച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പുള്ളി ഫ്രീ ആയിട്ട് കറക്കാൻ പറ്റും. അപ്പോൾ വാട്ടർ പമ്പ് അയച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ആ ബെയറിങ് പോയിട്ടുള്ള ആ ഒരു ഇതും കൂടി ഞാൻ കാണിച്ചു. ബെൽറ്റ് അയച്ചെടുത്തിട്ടുണ്ട്. വാട്ടർ പമ്പിൻ്റെ പ്ലേ ഉണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഭയങ്കര ഷെയ്ക്ക് ഉണ്ടോ. അപ്പോൾ അതിൻ്റെ ബെയറിങ്ങും അതിൻ്റെ ആ സ്റ്റഡിയൊക്കെ പോയിട്ടുണ്ട്. ആ ഷാഫ്റ്റിലേക്ക് നിൽക്കുന്ന ആ മൊത്തം പോയിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് ബെയറിങ്ങൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അതാണ് ഇത്രയും ഷെയ്ക്ക് വരുന്നതും. അപ്പോൾ ബെയറിങ്ങിൻ്റെ ആ ഷെയ്ക്കിൻ്റെ ഇടയിൽ കൂടെ, ആ ഷാഫ്റ്റിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാവും കൂളൻ്റ് ലീക്കായി പോകുന്നു. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് അയച്ചെടുക്കും. ഈ 4 നെട്ടും കൂടി അയച്ചെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ നെട്ട് അയക്കുമ്പോൾ ഈ പുള്ളിയുടെ ഈ ഹോളുണ്ട്, ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ വേണം അയച്ചെടുക്കണമെങ്കിൽ. ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ കറക്റ്റ് ബോക്സ് കയറും, സ്പാനർ കയറില്ല, ബോക്സ് സോക്കറ്റ് കയറും. അപ്പോൾ അത് കയറിയിട്ട് പുള്ളി അയച്ചെടുത്തിട്ടുണ്ട്. പുള്ളി മൊത്തം അയച്ചെടുത്തിട്ടുണ്ട്. ആ ഷെയ്ക്ക് ഉണ്ടോ മൊത്തത്തിൽ ആ ബെയറിങ് പോയ ഷെയ്ക്ക് ഒന്ന് കറക്കിയണം. കറക്ക്, ഇത് പിടിച്ചിട്ട് കറക്കി. ഇത് പിടിച്ച് കറക്കുമ്പോൾ തന്നെ കണ്ട അതിൻ്റെ ആ ബെയറിങ് പോയിട്ട് അതിൻ്റെ ഇടയിൽ കൂടിയാണ് കൂളൻ്റ് ലീക്ക് ആയിക്കൊണ്ടതാ. ഇതിൻ്റെ ഈ ഭാഗത്തു കൂടിയും അതുപോലെ ഇപ്പുറത്തെ ഈ സൈഡിൽ കൂടിയും കൊണ്ട് ലീക്കായി പോയത് കറക്കിയും കണ്ട. അതുപോലെ ഈ ഓറിങ്ങൊക്കെ കുറച്ച് ഇതായിട്ടുണ്ട്, ബൾജായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ തുരുമ്പൊക്കെ കണ്ട, ഇവിടെ ഓറിങ് കുറച്ചും കൂടി നല്ല സ്റ്റിക്കി ആയി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ വാട്ടർ പമ്പ് മാറാം, അസംബ്ലി മൊത്തമായിട്ട് തന്നെ മാറണം. അപ്പോൾ സെയിം വാട്ടർ പമ്പ് നമ്മൾ പുതിയത് എടുത്തിട്ടുണ്ട്. പുതിയ നല്ല ആ പുതിയതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ട. പുതിയ കറക്കുമ്പോൾ നല്ല ഫ്രീ ആണ്, ആ ഷെയ്ക്ക് ഇതൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ പുതിയതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഓറിങ്ങൊക്കെ കണ്ട കുറച്ച് നല്ല തടിയുണ്ട്. ഈ ഓറിങ് കുറച്ചുകൂടി നല്ല പുറത്തേക്കും തള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരിട്ട് കയറ്റി കൊടുക്കാം. അപ്പോൾ കയറ്റുന്നതിന് മുമ്പ് ആ ഭാഗത്ത് എഞ്ചിൻ്റെ ആ വാട്ടർ പമ്പ് കയറുന്ന ആ ഏരിയയിലേക്കുള്ള കച്ചറയും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഈ ഭാഗത്തൊക്കെ ഒന്ന് തുരുമ്പൊക്കെ ഉണ്ട്, കച്ചറയും ചെളിയും കച്ചറയൊക്കെ ഉണ്ട്, തുരുമ്പുണ്ട്. മുമ്പ് വെള്ളമൊക്കെ ആയിട്ടുള്ള തുരുമ്പൊക്കെ ഉണ്ട്. അപ്പോൾ ആ തുരുമ്പൊക്കെ ഒന്ന് കളഞ്ഞിട്ട് സെറ്റാക്കണം. അല്ലെങ്കിൽ ഓറിങ് ഈ ഭാഗത്തൊക്കെ തട്ടുമ്പോൾ വീണ്ടും ക്രാക്കായിട്ട് ഓറിങ്ങൊക്കെ ഒന്ന് ഇതായി പോയിട്ട് കംപ്ലൈൻ്റ് ആകാൻ സാധ്യത. വാട്ടർ പമ്പ് പുതിയത് കയറ്റിയിട്ടുണ്ട്. പുതിയ വാട്ടർ പമ്പ് കയറ്റിയിട്ടുണ്ട്. ഇനി ഡ്രൈ ബെൽറ്റ് ഇടാണ്ട്. ഡ്രൈ ബെൽറ്റ് കുഴപ്പമൊന്നുമില്ല. ഡ്രൈ ബെൽറ്റൊക്കെ പഴയ ഡ്രൈ ബെൽറ്റ് തന്നെയാണ്. വലിയ കണ്ടീഷൻ വലിയ കുഴപ്പമൊന്നുമില്ല വേണ്ട. അപ്പോൾ ഈ പഴയ ഡ്രൈ ബെൽറ്റ് ഇട്ടിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. ഡ്രൈ ബെൽറ്റ് ഇട്ട് അതുപോലെ കൂളൻ്റ് ഒഴിക്കാണ്ട്, കൂളൻ്റ് കുറേ പോയിട്ടുണ്ട് പുറത്തേക്ക്. പുതിയ വാട്ടർ പമ്പ് നല്ല ഫ്രീ ആയിട്ടുള്ളുണ്ട്. നല്ല അധികം വലിയ ഷെയ്ക്കും പ്ലേ ഒന്നുമില്ല. പുതിയ പിന്നെ നോർമലി കുഴപ്പമില്ല. അപ്പോൾ ഡ്രൈ ബെൽറ്റ് ഇട്ടിട്ട് വണ്ടി ഒന്ന് എഞ്ചിൻ മൗണ്ടിങ് ഒക്കെ പിടിപ്പിക്കണം. അതുപോലെ കൂളൻ്റൊക്കെ ഒഴിക്കാം.
കൂളൻ്റൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കൂളൻ്റൊക്കെ ഒഴിച്ചതിന് ശേഷം വാട്ടർ പമ്പൊക്കെ പിടിപ്പിച്ചതിന് ശേഷം ഡ്രൈ ബെൽറ്റ് കിട്ടിയതിന് നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കൂളൻ്റൊക്കെ ഒഴിച്ചിട്ടുണ്ട്, കൂളൻ്റൊക്കെ ഫില്ല് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട്. എഞ്ചിൻ മൗണ്ടിങ് പിടിപ്പിക്കാണ്ട്. അപ്പോൾ ഡ്രൈ ബെൽറ്റൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. കൂളൻ്റ് ലീക്ക് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാം. കുഴപ്പം ലീക്കൊന്നുമില്ല. അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ആ വർക്കിങ്ങും കറക്റ്റായിട്ടുണ്ട്. നേരത്തെ ആ ഒരു ബെയറിങ് പോയ സൗണ്ട് ശരിക്കായിട്ടുണ്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ഇപ്പോഴത്തെ വർക്കിംഗ് സൗണ്ട് കറക്റ്റാണ്, നോർമൽ വർക്കിംഗ് സൗണ്ട് തന്നെയുള്ളത്. താഴത്തെ ഭാഗത്തും കൂടി ലീക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. താഴേക്ക് നേരത്തെ ഈ ഒരു ഭാഗത്തായിരുന്നു കൂളൻ്റ് ലീക്ക് കണ്ടുകൊണ്ടിരുന്നത്. വാട്ടർ പമ്പിൻ്റെ അവിടെ നിന്ന് വരുന്ന നേരെ ഭാഗത്ത്. ഇപ്പോൾ അത് ലീക്കൊന്നുമില്ല, അപ്പോൾ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. വർക്കിംഗ് സൗണ്ടൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി എഞ്ചിൻ മൗണ്ടിങ് ഒക്കെ പിടിപ്പിക്കാണ്ട് മുകളിൽ ഈ ഭാഗത്ത് എഞ്ചിൻ മൗണ്ടിങ് ഒക്കെ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ഓടിച്ച് നോക്കിയിട്ട് ടെമ്പറേച്ചറൊക്കെ ആവുന്ന സമയത്ത് ലീക്ക് ഉണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ഈ ഭാഗത്തൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. കൂളൻ്റിൻ്റെ ആ പഴയ തെറിച്ച പാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ എഞ്ചിൻ മൗണ്ടിങ്ങും അതുപോലെ ഹെഡ്ലൈറ്റ് അതുപോലെ ബമ്പർ ഈ ഭാഗം പിടിപ്പിക്കാനുണ്ട്. ഹെഡ്ലൈറ്റൊക്കെ പിടിപ്പിച്ച് ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് ടെമ്പറേച്ചറൊക്കെ ആകുന്ന വിധത്തിലൊന്ന് നോക്കാം. കൂളൻ്റ് ലീക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ ശേഷം കൂളൻ്റ് ടോപ്പപ്പും ചെയ്യണം. കുറവുണ്ടെങ്കിൽ അത് ടോപ്പപ്പും ചെയ്യണം. ഫാനൊക്കെ വർക്ക് ചെയ്യുന്നതല്ലേ, വർക്കിംഗ് ടെമ്പറേച്ചറൊക്കെ ആയിട്ട് തെർമോസ്റ്റാറ്റൊക്കെ വർക്ക് ചെയ്തതിന് ശേഷം കൂളൻ്റ് കുറവുണ്ടെങ്കിൽ വണ്ടി ഓടിച്ച് വന്നതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കൂളൻ്റ് ടോപ്പപ്പും കൂടി ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മൾ വർക്ക് കഴിഞ്ഞ് കൂളൻ്റ് പമ്പ് അഥവാ വാട്ടർ പമ്പ് മാറി വർക്ക് ചെയ്ത് കൂളൻ്റൊക്കെ ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞ് കൂളൻ്റ് ലെവലൊക്കെ ഏകദേശം വാട്ടർ പമ്പ് അയക്കുന്ന സമയത്ത് തന്നെ കുറേ ഏകദേശം പോയിട്ടുണ്ടായി. നമ്മൾ പഴയതൊക്കെ എടുത്ത് വെച്ച് ശേഷം വീണ്ടും പുതിയ ഇതന്നെ ടോപ്പപ്പ് ചെയ്ത് കൂളൻ്റ് നല്ല പുതിയ കൂളൻ്റായിരുന്നു. ഈ അടുത്ത് മാറ്റി ചേഞ്ച് ആക്കിയെന്ന് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും വണ്ടി വർക്ക് കഴിഞ്ഞിട്ട് ഒരു 3-5 കിലോമീറ്റർ ഓടിച്ച് ഇപ്പോൾ ഒരു 5-6 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിച്ചിട്ടുണ്ട്. അതുപോലെ റേഡിയേറ്റർ ഫാനൊക്കെ വർക്ക് ചെയ്യുന്ന വിധത്തിൽ ടെമ്പറേച്ചർ ആകുന്ന വിധത്തിലൊക്കെ ഓടിച്ച് നോക്കി. AC ഒക്കെ ഓണാക്കാതെ തന്നെ ടെമ്പറേച്ചർ ആകുന്ന വിധത്തിലൊക്കെ ഓടിച്ച് ഇപ്പോൾ വണ്ടി ഏകദേശമൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. സർക്കുലേഷനൊക്കെ നന്നായിട്ട് നടന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് ലീക്ക് ഉണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. എഞ്ചിൻ വർക്കിംഗ് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല വർക്കിംഗ് ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. സൗണ്ടൊക്കെ നോർമലായിട്ടുണ്ട്. കൂളൻ്റ് ലീക്ക് ഉണ്ടോ എന്ന് ഉള്ളിലേക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഉള്ളിലെ ഭാഗത്ത് ലീക്കൊന്നും കാണുന്നില്ല, വേണ്ട. ഈ ഭാഗത്തായിരുന്നു നേരത്തെ ലീക്ക് ഉണ്ടായിരുന്നു, കേട്ടോ. ഇപ്പോൾ ലീക്കൊന്നുമില്ല, കുഴപ്പമില്ല. ലീക്കൊന്നുമില്ല. കൂളൻ്റ് വാട്ടർ പമ്പ് മാറ്റിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മെയിനായിട്ട് വാട്ടർ പമ്പിൻ്റെ ലീക്കൊക്കെ വരുന്നത് പറഞ്ഞാൽ കൂളൻ്റിന് പകരം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഭാഗത്തുള്ള വാട്ടർ പമ്പിൻ്റെ ഭാഗത്തുള്ള ഓറിങ്ങും അതുപോലെ അതൊക്കെ റസ്റ്റ് പിടിച്ചില്ല, തുരുമ്പൊക്കെ ആയിട്ട് പെട്ടെന്ന് അത് ഡാമേജ് ആവും. പിന്നെ മെയിനായിട്ട് കാലപ്പഴക്കം കൊണ്ട് വരാൻ സാധ്യതയുണ്ട്. കാലപ്പഴക്കം കൊണ്ട് ആ വാട്ടർ പമ്പിൻ്റെ ഗ്യാസ്കറ്റും റബ്ബറൊക്കെ ഇങ്ങനെ സ്റ്റിക്കി ആയി പോയിട്ട്, ഞാൻ മുമ്പ് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓയിൽ ലീക്കൊക്കെ വരുന്ന ഇതുപോലെ ഓറിങ്ങൊക്കെ സ്റ്റിക്കി ആയി പോയിട്ട് വരാൻ ചൂടും കൊണ്ട് എഞ്ചിൻ്റെ ചൂടടിച്ചിട്ട് ഇങ്ങനെ ചൂടും തണുപ്പും മാറി ഇതാകുമ്പോൾ അതിൻ്റെ ആ റബ്ബറിൻ്റെ ആ ഒരു പർപ്പസ് അങ്ങ് പോയി കിട്ടും. അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ ഏകദേശം 56,000 കിലോമീറ്റർ ഓടിയുള്ളൂ. പക്ഷേ വണ്ടി കുറച്ച് പഴയതാണ്, 2011-12 മോഡൽ വണ്ടിയാണ്. അപ്പോൾ കിലോമീറ്റർ കുറവാണ്. പക്ഷെ എന്നാലും ചൂടും തണുപ്പൊക്കെ അടിച്ചിട്ട് മെയിനായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ കൂളൻ്റിന് പകരം വെള്ളം ഒഴിച്ചാൽ ഇതുപോലെ റസ്റ്റൊക്കെ പിടിക്കും. ഇപ്പോൾ ഓൾറെഡി കൂളൻ്റാണ് ഉള്ളത്. പിന്നെ അതുകൊണ്ട് ആ കൂളൻ്റിന് പകരം വെള്ളമായി കഴിഞ്ഞാൽ അതിൻ്റെ ബെയറിങ്ങിലൊക്കെ വെള്ളത്തിൻ്റെ അംശം ചെന്ന് കഴിഞ്ഞാൽ ബെയറിങ്ങൊക്കെ ഇതുപോലെ കംപ്ലൈൻ്റ് ആയി സ്റ്റക്കായി പോയിട്ട് ബെയറിങ്ങിൽ ഗ്രീസൊക്കെ വെള്ളം കൂടിയാകുമ്പോൾ റസ്റ്റ് പിടിച്ചിട്ട് അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.